കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചു. കൊറോണ വൈറസ് പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ചൈനയിലേക്കുള്ള യാത്ര യുഎഇയിൽ ഒരാൾക്ക് കൂടി കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ചൈന മനുഷ്യരും പക്ഷികളും ഉൾപ്പെടെയുള്ള സസ്തനികളിൽ രോഗമുണ്ടാക്കുന്ന ഒരു കൂട്ടം വൈറസുകളാണ് കൊറോണ വൈറസുകൾ. കൊറോണ വൈറസുകൾ ജലദോഷപ്പനി മുതൽ സർസ്, മെർസ് എന്നിവയ്ക്ക് വരെ കാരണക്കാരനാണ്. ശ്വാസനാളിയെ ആണ് ഇവ ബാധിക്കുക. ഇപ്പോൾ ചൈനയിൽ ഇറങ്ങിയ കൊറോണ വൈറസ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നു. കൊറോണ വൈറസ് ശരീരത്തിൽ പ്രവേശിച്ചാൽ 14 ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ കാണും. ഇതിനെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് വിളിക്കുന്നു. ശരീരസ്രവങ്ങളിൽ നിന്നാണ് രോഗം പടരുന്നത്. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും വായിൽ നിന്ന് പുറത്തേക്ക് തെറിക്കുന്ന ദ്രവങ്ങളുടെ തുള്ളിയിൽ കൊറോണ വൈറസ് ഉണ്ടായിരിക്കും. വൈറസ് സാന്നിധ്യമുള്ള ആള് സ്പർശിക്കുമ്പോഴോ അയാൾക്ക് ഹസ്തദാനം നൽകുമ്പോഴോ വൈറസ് ബാധിച്ച ആൾ തൊട്ട വസ്തുക്കളെ സ്പർശിച്ച ശേഷം ആകെ ആ കൈ കൊണ്ട് കണ്ണിലോ മൂക്കിലോ തൊട്ടാലോ രോഗം പടരും. രോഗം പടരുകയും നൂറുകണക്കിന് ആളുകളും മരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ WHO ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൈകൾ നന്നായി കഴുകണം. 20 സെക്കൻഡോളം കൈകൾ കഴുകണം. ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും തൂവാലോ ഉപയോഗിച്ച് മൂക്കുവായ എന്നിവ അടച്ചു പിടിക്കുക. കഴുകാത്ത കൈകൾ കൊണ്ട് കണ്ണുകൾ മൂക്കുവായ എന്നിവ തുടരുത്. പനിയുള്ളവർ ഉപയോഗിച്ച സാധനങ്ങൾ, വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കുക. രോഗബാധിത സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കുക. രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സ ഒഴിവാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ആശങ്കയല്ല വേണ്ടത്, പ്രതിരോധമാണ്.